डियर फ्रेंड्स वेलकम टू माय चैनल ड्रीम लाइफ जर्नी विद हसी इन वीडियो नाम पर मुदर औषध गुणे प्रत्येक कुडवयर चाड़ियवयर कुन मुदर एने उपयोगपड़म मुदर कुछ पर पयर्वर्ग मुदर इत मनुष्य मृग कह प्रत्येक कुद धारा मुद्र को इन हॉर्स ग्राम इंग्लिश पेर पर रक्त हीमोग्लोबि कौंट कूटा मुद्र कह वाले ना उयर् अलव अयण कालस्यम प्रोटीन अटंगीट तीर इन धारा कार्बोहैड्रेट अटंगी दहिका वाले अगर समय वे वो ते अमितवण बुद्धिमुटक इत न भाई वीडियो निष्ट लाइक और कमेंट अक അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ആക്കി വെക്കുക. കുടവയർ എന്നത് ഇന്ന് എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ വയറ് ചാടുന്ന ഒരു അവസ്ഥ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ മുദ്ര അതിൻ്റെ നല്ലൊരു പരിഹാരമാണ്. ചാടിയ വയറ് പെട്ടെന്ന് ഒതുങ്ങി കിട്ടാൻ മുദ്ര നന്നായിട്ട് കഴിച്ചാൽ മതി. അതെങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറയാം. അതായത് അല്പം മുദ്ര ഒരു പാനിലിട്ടിട്ട് ചെറിയ ചൂടിലൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് തണുത്ത ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് പൗഡർ ആക്കുക. എന്നിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നന്നായിട്ട് അടച്ച് വെച്ച് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാം. ഇതിൽ നിന്ന് എന്നും ഓരോ സ്പൂൺ എടുത്ത് തൈരിലോ ചെറുനാരങ്ങാ നീരിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ദിവസവും കഴിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വയറ് കുറഞ്ഞു വരുന്നത് കാണാം. ഇനി വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഉപ്പിട്ട് വേവിച്ചിട്ട് അതിനകത്തെ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. ഇത് അടിഞ്ഞുകൂടിയ വയറ്റിലെ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇത് ഒരു ശീലമാക്കി മാറ്റാം. മുദ്ര മുളപ്പിച്ചാണ് കഴിക്കുന്നതെങ്കിൽ അല്ലാതെ കഴിക്കുന്നതിനേക്കാളും ഫലം കൂടുതലാണ്. ഇത് കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ നല്ലൊരു വഴിയാണ്. കുറച്ച് സമയം മുദ്ര വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിവാക്കി വയ്ക്കുക. അത് കുറച്ച് സമയം അങ്ങനെ ഇരിക്കുമ്പോൾ അത് മുളച്ച് വരുന്നത് കാണാം. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം, വേവിച്ചും കഴിക്കാം. അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഇതുപോലെ വയറ് കൂടുതലുള്ള ആളുകൾക്കും മുദ്ര ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് തന്നെ ഭാരം കുറഞ്ഞു വരികയും വയറൊക്കെ ഒതുങ്ങി കിട്ടുകയും ചെയ്യും. മുദ്ര സൂപ്പാക്കിയും കുടിക്കാവുന്നതാണ്. വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞ് ആ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അമിതവണ്ണവും കുടവയറും കുറയ്ക്കുന്നതിന് പല മാർഗങ്ങളും ഇന്ന് അവൈലബിൾ ആണെങ്കിലും പ്രകൃതിദത്തമായിട്ടുള്ളൊരു വഴിയാണ് മുദ്ര കഴിക്കുന്നത്. പ്രമേഹ രോഗികൾക്ക് നല്ലൊരു ആഹാര പദാർത്ഥമാണ് മുദ്ര. കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ മുദ്രയ്ക്ക് കഴിവുണ്ട്. സ്ത്രീകളുടെ ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബ്ലീഡിംഗ് കാരണമുള്ള ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറയുന്നത് പരിഹരിക്കാനൊക്കെ മുദ്രയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മുദ്ര കഴിക്കുന്നത് അത്തരം പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ധാരാളം ഫൈബർ കണ്ടൻറ്റ് മുദ്രയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധം പരിഹരിക്കാൻ മുദ്ര വളരെയധികം സഹായിക്കും. മുദ്രയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. കൊളസ്ട്രോളിനെ ചെറുക്കാനും മുദ്രയ്ക്ക് കഴിയും. മുദ്രയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നും യങ്ങായിട്ടിരിക്കാൻ മുദ്ര നമ്മെ സഹായിക്കുന്നതാണ്. മുദ്രയിൽ പോളിഫിനോളുകൾ, ഫ്ലവനോയിഡുകൾ, പ്രോട്ടീൻ, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അത് ശരീരത്തിൻ്റെ യുവത്വവും പ്രസരിപ്പും എന്നെന്നും കാത്തു സൂക്ഷിക്കാൻ വളരെയധികം സഹായകമാണ്. മുദ്രയ്ക്ക് ചൂട് കൂടുതലാണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ തണുപ്പുള്ള കാലാവസ്ഥയിലും മഴക്കാലത്തൊക്കെയാണ് ഇത് കഴിക്കാൻ ഏറ്റവും നല്ലത്. ഉഷ്ണകാലത്ത് ഇത് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. മുദ്രയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എടുത്തു പറയാനുള്ളത്, ഇതിൽ ധാരാളമായി കാൽസ്യം, ഫോസ്ഫറസ്, അയൺ, അമിനോ ആസിഡ്സ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത് പുരുഷന്മാരിലെ സ്പേം കൗണ്ട് വർദ്ധിപ്പിക്കാൻ വളരെയധികം ഗുണകരമാണ്. ഹൃദ്രോഗികൾക്കും മുദ്ര കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ മഞ്ഞപ്പിത്തം, വാദസംബന്ധമായ രോഗങ്ങൾ, വിരയുടെ ഉപദ്രവം, മൂലക്കുരു തുടങ്ങിയവ മുദ്ര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. വായുക്ഷോഭത്തിനും മുദ്ര വളരെയധികം നല്ലതാണ്. പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ ആസ്മ, ശ്വാസകോശത്തിലെ നീർക്കെട്ട്, വൃക്കയിലെ കല്ല്, വെള്ളപ്പാണ്ട് തുടങ്ങിയ രോഗങ്ങൾക്ക് മുദ്ര ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള മുദ്ര എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. രോഗമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഇത് ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുന്നത് വളരെയധികം നല്ലതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നാളെ തന്നെ നമുക്ക് കാണാം. അതുവരെ ബൈ.